ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് എം ടെക് ട്രാവലിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ബാങ്ക് ഓഫ് ബറോദ മൈനർ സേവിങ്സ് അക്കൗണ്ട് എങ്ങനെയാണ് ഓപ്പൺ ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അത് തികച്ചും സീറോ ബാലൻസ് അക്കൗണ്ടാണ്. ഇതിൽ നിങ്ങൾക്ക് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അത് തികച്ചും സീറോ ബാലൻസ് ആയ ഒരു അക്കൗണ്ടാണ് ഇത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യാമെന്ന് നമ്മൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മൾക്ക് ഇതിലൂടെ ലഭിക്കുന്ന ഫെസിലിറ്റി എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് 10 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡെബിറ്റ് കാർഡിലേക്കും റൂപേ ഡെബിറ്റ് കാർഡാണ് നമ്മൾക്ക് ഈ ഒരു അക്കൗണ്ടിലൂടെ ലഭിക്കുക. റൂപേ ഡെബിറ്റ് കാർഡ് 10 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ പേരൻസിൻ്റെ പേരിലായിരിക്കും ആ ഒരു കാർഡ് ലഭിക്കുക. നിങ്ങളുടെ പേരിൽ ആ ഒരു ഡെബിറ്റ് കാർഡ് ലഭിക്കുകയില്ല, പേരൻസിൻ്റെ പേരിലായിരിക്കും ലഭിക്കുക. മദർ ആണെങ്കിൽ മദർ, ഫാദർ ആണെങ്കിൽ ഫാദർ, ആരാണെന്ന് വെച്ചാൽ അത് അവരുടെ പേരിലായിരിക്കും ആ ഒരു ഇത്. അവരുടെ ഡോക്യുമെൻ്റ് ആയിരിക്കും ഫാദർ, പേരൻസിൻ്റെ ഡോക്യുമെൻ്റ് ആയിരിക്കും 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ ഒരു ഇത് കൊടുക്കേണ്ടി വരിക. അതുപോലെ തന്നെ നമ്മൾക്ക് 10 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ പേരിൽ തന്നെ നിങ്ങൾക്ക് ATM ഡെബിറ്റ് കാർഡ് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ഇതിലൂടെ മൊബൈൽ ബാങ്കിങ് നെറ്റ് ബാങ്കിങ് യൂസ് ചെയ്യാനുള്ള ഫെസിലിറ്റിയും കൂടി ഈ ഒരു അക്കൗണ്ടിലൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യാമെന്ന് നമ്മൾക്ക് വീഡിയോ കണ്ടു തന്നെ മനസ്സിലാക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണം കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ബാങ്ക് ഓഫ് ബറോദ മൈനർ അക്കൗണ്ട് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാം ചിൽഡ്രൻ ബറോദ ചാപ്പ് ഓൺലൈൻ കിഡ്സ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻസ് ഇവിടെ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാങ്ക് ഓഫ് ബറോദയുടെ ഒരു വെബ്സൈറ്റിലോട്ടാണ് ഈ ഒരു പേജ് എത്തിച്ചേരുക. നെക്സ്റ്റ് ഇവിടെ നിന്ന് താഴോട്ട് ഒന്ന് സ്ക്രോൾ ചെയ്ത് എലിജിബിലിറ്റി ചെക്ക് ചെയ്യുക. എലിജിബിലിറ്റി നോക്കുകയാണെങ്കിൽ മിനിമം പ്രായം എലിജിബിലിറ്റി ഏജ് 0 to 18 വരെയാണ് ഈ ഒരു അക്കൗണ്ടിന് നിങ്ങൾക്ക് എലിജിബിലിറ്റി പ്രായം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ നോ മിനിമം ബാലൻസ് റിക്വയർമെൻറ്റ്. ഇതിന് നിങ്ങൾക്ക് തികച്ചും സീറോ ബാലൻസ് അക്കൗണ്ടാണ്. ഇത് ബാലൻസ് റിക്വയർമെൻറ്റ് ഒന്നും തന്നെ ഇല്ല. തികച്ചും സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ നോ ചാർജ് ഓൺ ദ സ്കൂൾ ഫീ പേയ്മെൻറ്റ്. നിങ്ങൾക്ക് സ്കൂൾ ഫീ പേയ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനും യാതൊരു ചാർജും കാര്യങ്ങളും ഒന്നും തന്നെ ഈടാക്കുന്നതല്ല. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ DD ഫ്രീ പെർ മന്ത് ഫോർ ഫീ. അതായത് നിങ്ങൾക്ക് DD നിങ്ങൾക്ക് ഫെസിലിറ്റിയും ഈ ഒരു അക്കൗണ്ടിലൂടെ ലഭിക്കുന്നുണ്ട്. അതും തികച്ചും ഫ്രീ ആയിട്ട് തന്നെയാണ് DD ഫെസിലിറ്റിയും ലഭിക്കുക. മാക്സിമം എമൗണ്ട് 1 lakh വരെയാണ്. അതുപോലെ തന്നെ NEFT IMPS നിങ്ങൾക്ക് ട്രാൻസ്ഫറും കാര്യങ്ങളും ഫെസിലിറ്റിയും ഈ ഒരു അക്കൗണ്ടിലൂടെ ലഭിക്കുന്നുണ്ട്. NEFT എന്ന് വെച്ചാൽ നാഷണൽ ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫറാണ്. IMPS എന്ന് വെച്ചാൽ ഇമ്മീഡിയറ്റ്ലി പേയ്മെൻറ്റ് സർവീസാണ്. അതിനുശേഷം നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ബേസ്ഡ് റൂപേ ബറോഡ ചാപ്ഡ് ഡെബിറ്റ് കാർഡാണ് ഇഷ്യൂ ചെയ്യുക. ഈ ഒരു ഇതിൽ നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്യുക. ഇത് നിങ്ങൾക്ക് 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമായിരിക്കും. മിനിമം 10 വയസ്സാണ്. 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് ഈ ഒരു ഡെബിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യുക. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ നോ ഇഷ്യൂസ് ചാർജ് ഓൺ ദ ഡെബിറ്റ് കാർഡ്. നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡിന് യാതൊരു ചാർജും കാര്യങ്ങളും ഒന്നും തന്നെ ഈടാക്കുന്നതല്ല. തികച്ചും ഫ്രീ ആയിട്ട് തന്നെയാണ് ഈ ഒരു ഡെബിറ്റ് കാർഡും കൂടി നിങ്ങൾക്ക് ലഭിക്കുക. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഫെസിലിറ്റി ഈ ഒരു അക്കൗണ്ടിലൂടെ ലഭിക്കുന്നുണ്ട്. അത് മിനിമം പ്രായം എന്ന് പറഞ്ഞാൽ 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ്. മിനിമം വയസ്സ് പ്രായം 10 years ആണ്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ മൊബൈൽ ബാങ്കിങ് ഫെസിലിറ്റിയും ഈ ഒരു അക്കൗണ്ടിലൂടെ ലഭിക്കുന്നുണ്ട്. ഇതിനും നിങ്ങൾക്ക് മിനിമം ഏജ് 10 years ആണ്, 10 വയസ്സാണ് മിനിമം ഏജ്. അതും കൂടി ഒന്ന് മനസ്സിലാക്കുക. ബാക്കി ഇതിൻ്റെ ഡോക്യുമെൻ്റ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒന്ന് അഡ്രസ് പ്രൂഫ്, നിങ്ങൾ ആധാർ കാർഡ് ആണെങ്കിലും, നെക്സ്റ്റ് ഒന്ന് ID പ്രൂഫ്, നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റോ അതുപോലെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂൾ ID ആണെങ്കിലും നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആയിട്ട് നിങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് അതല്ലെങ്കിൽ സ്കൂൾ ID അല്ലെങ്കിൽ നിങ്ങളുടെ മൈനർ പാൻ കാർഡ് ഉണ്ടെങ്കിൽ. മൈനർ ഒന്നും പാൻ കാർഡ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നത് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വീഡിയോ ചെയ്യുന്നതാണ്. മൈനറിനും പാൻ കാർഡ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്ലൈ നൗ എന്ന് പറഞ്ഞ ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ പേര് അടിച്ചു കൊടുക്കുക. ഫസ്റ്റ് ഈ ബോക്സിനകത്ത് നിങ്ങളുടെ പേര് അടിച്ചു കൊടുക്കുക, നെയിം. അത് നെക്സ്റ്റ് ഈ ഒരു ഇമെയിൽ ID കൂടി നെക്സ്റ്റ് ഒരു ബോക്സിനകത്ത് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് നിങ്ങളുടെ ഒരു മൊബൈൽ നമ്പറും കൂടി ഈ ഒരു ബോക്സിനകത്ത് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. ഏത് സ്റ്റേറ്റിലാണോ നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ട് ആവശ്യമുള്ളത് ആ സ്റ്റേറ്റ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ സിറ്റി സെലക്ട് ചെയ്യുക. സിറ്റി സെലക്ട് ചെയ്യുക, നിങ്ങളുടെ ഏത് ഡിസ്ട്രിക്റ്റിലാണോ നിങ്ങൾക്ക് ആ ഒരു സിറ്റിയിലാണോ നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ട് ആവശ്യമുള്ളത് ആ സിറ്റി നിങ്ങൾ ആദ്യം അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നിങ്ങളുടെ സിറ്റി, ആ ഒരു സിറ്റിയിൽ ഒരുപാട് ബ്രാഞ്ചും കാര്യങ്ങളും ഉണ്ടാകും. ആ സിറ്റി ബ്രാഞ്ച് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾ ഏത് ബ്രാഞ്ചിലാണോ നിങ്ങൾക്ക് ഈ അക്കൗണ്ട് ആവശ്യമുള്ളത് അപ്പോൾ ആ ഒരു സിറ്റിയിലുള്ള ബ്രാഞ്ച് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ബ്രാഞ്ചിൽ നിന്ന് തന്നെ നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ബ്രാഞ്ച് നിങ്ങൾക്കിവിടെ കാണുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും തൊട്ടടുത്ത് ഉള്ള ബ്രാഞ്ച് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഒരുപാട് ബ്രാഞ്ച് ഉണ്ട് ബറോദയുടെ. കാരണം
വിജയ് ബാങ്ക് അതുപോലെ തന്നെ ദേന ബാങ്ക് ലയിച്ച് ബറോദയിലേക്ക് ലയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഇപ്പോൾ വിജയ് ബാങ്ക് ഇതൊക്കെ ബറോദൻ്റെ ഇതിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ബ്രാഞ്ച് നിങ്ങൾക്ക് അവിടെ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിനു ശേഷം നിങ്ങളുടെ വെരിഫിക്കേഷൻ കോഡ് നിങ്ങളിവിടെ വെരിഫിക്കേഷൻ കോഡ് നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക ഈ ബോക്സിനകത്ത്. അതിനുശേഷം ഇതിന് ടിക്ക് മാർക്ക് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിനിമം 7 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ബാങ്ക് ഓഫ് ബറോദയുടെ ഒരു സ്റ്റാഫ് നിങ്ങൾക്ക് കോള് ചെയ്യുന്നതാണ്. ആ കോള് ചെയ്ത് നിങ്ങൾക്ക് അക്കൗണ്ടിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരോട് തന്നെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് നിങ്ങൾക്ക് ഇതിനായിട്ട് ഞങ്ങൾ എന്തൊക്കെ ഡോക്യുമെൻ്റാണ് കൊണ്ടുവരേണ്ടതെന്നൊക്കെ അവരോട് തന്നെ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കെവൈസിയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.